കേരളത്തിൽ അറിയപ്പെടുന്നൊരു പ്രഭാഷകൻ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം മെസ്സിയെക്കുറിച്ചിട്ട് ഒരിക്കൽ കുറ്റം പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചു. ദുബായിൽ വെച്ചൊരു ഫംഗ്ഷനിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് ഈ മെസ്സിയെ കുറ്റപ്പെടുത്തി സംസാരിക്കും? മെസ്സിക്ക് എത്രമാത്രം പോസിറ്റീവുകളുണ്ട്. ആ പോസിറ്റീവിനെ കാണുമ്പോഴാണ് സത്യത്തിൽ, ചിലപ്പോൾ അദ്ദേഹം കളിക്കാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വയല് പറയുന്നവർക്ക് പ്രഭാഷണം നടത്താം. പക്ഷേ കുട്ടികൾക്കത് രസിക്കില്ല. കുട്ടികളുടെ മനസ്സൊന്ന് പടക്കും. കാരണം എന്തെന്ന് വെച്ചാൽ അവർ കളിയിൽ കൂടുതലായി ആദരിക്കുന്ന ആരാധനയിലേക്ക് പോകരുത്. ആദരം, ബഹുമാനം, അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ബഹുമാനം, ആദരം, പിന്നെ ആരാധനയിലേക്ക് പോകാതിരുന്നാൽ മതി. അവിടെ നമ്മൾ ഫാനാകണമെന്നില്ല, പക്ഷെ നമുക്ക് ആളെ ആദരിക്കാമല്ലോ, ആളെ ബഹുമാനിക്കാമല്ലോ. ലോകകപ്പ് വാങ്ങിയിട്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗാലറിയിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ നോക്കുകയാണ്. ചീഫ് സെക്രട്ടറി വന്ന് ചോദിച്ചത്, സർ നിങ്ങൾ ആരെയാണ് നോക്കുന്നത് എന്നാണ്. ആ സമയത്ത് കഴിഞ്ഞ ഖത്തറിലെ ലോകകപ്പ് ഏറ്റുവാങ്ങി നെഞ്ചിൽ ചേർത്തുകൊണ്ട് ഗാലറിയിലേക്ക് നോക്കുന്ന മെസ്സിയെ ചീഫ് സെക്രട്ടറി വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ആരിലേക്കാണ് നോക്കുന്നത് എന്നാണ്. അപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് മാത്രമാണ്, ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നു എന്നതാണ്. എനിക്കെൻ്റെ മക്കളെ കാണണമെന്നതാണ്. അതുകൊണ്ട് മക്കളെ ഗ്രൗണ്ടിലേക്ക് അയച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മക്കളുടെ കൂടെ പിന്നെ കപ്പും കൊണ്ട് കളിച്ച മെസ്സിയെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൽ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? മെസ്സിക്ക് നെഗറ്റീവുകൾ ഉണ്ടാകാം, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട. പക്ഷേ എത്ര ഉത്തുംഗതയിലേക്ക് കയറിപ്പോയാലും എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മകൻ അല്ലെങ്കിൽ മക്കളാണ് എന്നൊരു ദൗത്യമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാറ്റിലും പോസിറ്റീവ് കണ്ടുകൊണ്ടാണ് നമ്മൾ പോകേണ്ടത്.